വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യൻ റെയിൽവേയുടെ ഭാരത ദർശൻ ടൂർ പാക്കേജിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളായ ഗോവ, ഡൽഹി, ജയ്പൂർ, ഹൈദരാബാദ്, ആഗ്ര എന്നീ സ്ഥലങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഗോവ ബീച്ച്, ലോട്ടസ് ടെമ്പിൾ, രാജ്ഘട്ട്, താജ്മഹൽ, കുത്തബ് മിനാർ, ഇന്ത്യ ഗേറ്റ് എന്നീ സ്ഥലങ്ങളൊക്കെ ചുരുക്കി വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ ഇടുന്നത്.
किसान का बेटा, था वो दृढ़ता का भंडार। वल्लभ भाई पटेल नाम कहलाता था सरदार। कृषक कार्मिक जनगण से था उसको प्यार अपार। अखिल देश ने उसे रहनुमा किया।